വെൽക്കം ടു ഗരം മസാല, ദ മാജിക് സ്പൈസസ് ഓഫ് കുക്കിംഗ്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ ടിപ്പ് നോക്കാം, കറിയിലെ എരിവ് കൂടിയാൽ എങ്ങനെ കുറയ്ക്കാം. ഇതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കറിയിൽ നമ്മൾ ചേർത്തിട്ടുള്ള സ്പൈസ് ലെവൽ കുറയ്ക്കുകയാണ്. അതായത് കറിയിലോട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെയെങ്കിൽ കറിയിലെ എരിവ് കുറയും. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് പാലോ പാൽ ഉൽപ്പന്നങ്ങളോ ചേർക്കുകയാണ്. അതായത് എരിവ് കൂടുതലുള്ള കറിയിലോട്ട് നമുക്ക് പാൽ അല്ലെങ്കിൽ സോർ ക്രീം, പ്ലെയിൻ യോഗർട്ട് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. വെജിറ്റേറിയൻസിന് കറിയിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത മെത്തേഡ് നോക്കാം. അതായത് ഏതെങ്കിലും ആസിഡ് ചേർത്ത് കൊടുക്കുക, അതായത് സിട്രസ് ആസിഡ്, വിനെഗർ ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. കറിയുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരു ഫുൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ തന്നെ കറിയിലെ സ്പൈസ് ലെവൽ ബാലൻസ് ചെയ്യാൻ കഴിയും. എരിവ് കുറയ്ക്കാൻ വേണ്ടി കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി. എരിവ് അധികമുള്ള കറിയിലോട്ട് നമുക്ക് നാരങ്ങ നീരോ പുളിയോ എല്ലാം ചേർത്ത് കൊടുക്കാം. അങ്ങനെയെങ്കിൽ എരിവ് കുറഞ്ഞുകൊള്ളും. അതുപോലെ തന്നെ മധുരമുള്ള വസ്തുക്കൾ ചേർത്ത് കൊടുത്താലും നമ്മുടെ കറിയിലെ സ്പൈസ് ലെവൽ കുറയ്ക്കാൻ സാധിക്കും. ഒരു ഫുൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ നമുക്ക് കറിയിലോട്ട്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ചേർത്ത് കൊടുത്താലും മതി. നല്ല എരിവുണ്ടെങ്കിൽ മാത്രമേ മധുരം ചേർത്ത് കൊടുക്കാവൂ. ഇനി എരിവ് കുറയ്ക്കാനുള്ള വേറൊരു രീതിയാണ് നട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഏതെങ്കിലും നട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. പീനട്ട് ബട്ടർ, ആൽമണ്ട് ബട്ടർ ഇവയിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കറിയിലെ എരിവ് കുറയ്ക്കാൻ സാധിക്കും. നല്ല എരിവുള്ള കറികൾ സ്റ്റാർച്ചി ഫുഡിന്റെ കൂടെ കഴിക്കുക. അതായത് റൈസ്, പാസ്ത, ബ്രെഡ് ഇവയുടെ കൂടെയെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. എരിവ് കുറയ്ക്കാനുള്ള വേറൊരു മെത്തേഡ് നമുക്ക് നോക്കാം. നമ്മുടെ ചപ്പാത്തി ഡോയെ ചെറിയ ബോൾസുകളാക്കി നമുക്ക് കറിയിലോട്ട് ഇട്ട് വെക്കാം. ഇതിനെ കുറച്ച് സമയം കറിയിൽ വെക്കണം. അങ്ങനെയെങ്കിൽ എരിവെല്ലാം ഈ ചപ്പാത്തി ഡോ വലിച്ചെടുക്കും, കറിയുടെ എരിവ് കുറയും. എരിവ് അധികമുള്ള കറിയിലോട്ട് നമുക്ക് പച്ചമാങ്ങയോ വേവിക്കാത്ത പൊട്ടാറ്റയോ എല്ലാം ചേർത്ത് കൊടുക്കാം. അധികമുള്ള എരിവ് ഇവ വലിച്ചെടുത്തുകൊള്ളും.